പലപ്പോഴും ആളുകൾ കണ്ണിൽ അവർക്ക് എന്തോ പൊടി കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പ്രാണി പറന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു ഈച്ച പറന്നു പോകുന്നു, വല ചിലന്തി വല പോലെ കാണുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അത് എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാണോ എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. മൈ നെയിം ഈസ് ഡോക്ടർ രേഖ രവീന്ദ്രൻ, പ്രിസൈസ് സ്പെഷ്യാലിറ്റി ഐ കെയർ ഹോസ്പിറ്റലിലെ മെഡിക്കൽ റിട്ടേണർ കൺസൾട്ടൻറ്റ് ആണ്. ഈ പറഞ്ഞ സംഭവങ്ങൾ കാണുന്നതിനാണ് നമ്മൾ ഫ്ലോട്ടേഴ്സ് എന്ന് പറയുന്നത്. ഫ്ലോട്ടേഴ്സ് ശരിക്കും സാധാരണ കാണുന്നത് പ്രായമുള്ള ആളുകളിലാണ്. അത് പ്രായമാവും തോറും നമ്മുടെ കണ്ണിൻ്റെ അകത്തുള്ള വിട്രിയസ് ജെല്ലി എന്ന് പറയുന്ന ദ്രാവകം അത് കുറച്ച് ലിക്വിഡായി തുടങ്ങും. അപ്പം അത് അതിൽ കാണുന്ന ഈ കാര്യങ്ങളാണ് ഫ്ലോട്ടേഴ്സായിട്ട് നമ്മൾ കാണപ്പെടുന്നത്. അത് സാധാരണഗതിയിൽ നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല, അതൊരു നോർമൽ സംഭവമാണ്. പക്ഷേ അതിപ്പം ചിലരിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഇപ്പം ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ള ഒരു ആളിന് ഇപ്പം ഞരമ്പിൽ അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് അങ്ങനെ ഒരു ചെറിയ സ്പോട്ടുകൾ പോലെ കാണുന്നത് അതും ഫ്ലോട്ടേഴ്സായിട്ട് ആയിരിക്കും അവർ വന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത് ചെയ്യാനുള്ളത് ഒരു കണ്ണ് രോഗ ചികിത്സ തേടുന്ന സ്ഥലത്ത് നമ്മൾ പോയി കൃഷ്ണമണി ചികിത്സിച്ച് ഞരമ്പ് നോക്കി അത് ഉറപ്പ് വരുത്തേണ്ടതാണ്. സാധാരണ ഇതൊരു ഏജ് റിലേറ്റഡ് പ്രോസസ്സ് ആയതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു ചികിത്സ ആവശ്യം വരാറില്ല. പക്ഷേ ഇപ്പം അതൊരു ബ്ലഡ് സ്പോട്ടോ അല്ലെങ്കിൽ ഇപ്പം ഞരമ്പിലെ കീറൽ കാരണം വരുന്ന ഫ്ലോട്ടേഴ്സ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഞരമ്പിൽ ഒരു ഞരമ്പ് വിട്ടുപോകുന്ന അവസ്ഥ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ തക്കതായ ചികിത്സ നമ്മൾ ഉടൻ തന്നെ നേടേണ്ട അത്യാവശ്യമാണ്. സാധാരണ അങ്ങനെ ഒരു കണ്ണിൻ്റെ ഉള്ളിൽ രക്തസ്രാവം വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ ഒന്ന് ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഒന്ന് വെയിറ്റ് ചെയ്ത് രക്തം വലിഞ്ഞ് തനിയെ വലിഞ്ഞ് പോകാനായിട്ട് ഒരു സമയം കൊടുക്കുക, വെയിറ്റ് ചെയ്ത് നോക്കുക. മാറുന്നില്ലെങ്കിൽ മാത്രം അതിനെ പുറത്ത് എടുക്കാനുള്ള സർജറി ചെയ്യേണ്ടി വരും. അതേപോലെ ഞരമ്പിലിപ്പം എന്തെങ്കിലും കീറലോ അല്ലെങ്കിൽ അങ്ങനെ ടെയറോ ഹോളോ എന്തെങ്കിലും ഉണ്ടായിട്ട് വരുന്ന ഫ്ലോട്ടേഴ്സ് ആണെങ്കിൽ നമ്മൾ അതിനെ ഞരമ്പിനെ ഒന്ന് ലേസർ ചെയ്ത് അത് വീണ്ടും ഞരമ്പ് വിട്ടു പോകാതിരിക്കാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കണം. അതേപോലെ ഞരമ്പ് ഇപ്പോൾ ഓൾറെഡി വിട്ട് പോയി അതുകൊണ്ടാണ് ഈ ഫ്ലോട്ടേഴ്സ് കാണുന്നതെങ്കിൽ അത് നമ്മൾ ഞരമ്പിൻ്റെ സർജറി ശസ്ത്രക്രിയ ചെയ്ത് അത് ഞരമ്പ് തിരിച്ച് ഒട്ടിച്ച് വയ്ക്കാനുള്ള ശസ്ത്രക്രിയ നമ്മൾ ചെയ്തിരിക്കണം. ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങളുടെ പ്രിസൈസ് സ്പെഷ്യാലിറ്റി ഐ കെയർ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. സുഡു വിസിറ്റേഴ്സ്.